ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ ഡേ ഇൻ മൈ ലൈഫ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡേയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ പാക്കറ്റ് വാങ്ങിച്ചിട്ടാണ് ഇപ്പം ഇഡ്ഡലി മാവൊക്കെ യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതാണ് ഒന്നുകൂടി എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് വേറൊരു ബോക്സിലോട്ട് മാറ്റാണ് ഞാൻ. അതൊരു ബോക്സിലോട്ട് മാറ്റിയതിന് ശേഷം ഞാനിതിവിടെ ഇഡ്ഡലി തട്ട് എടുത്തിട്ട് അതിൽ എണ്ണൊക്കെ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൽ നിന്ന് ഓരോ തവി എടുത്തിട്ട് ഇതിലോട്ട് ഒഴിക്കുകയാണ്. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണെന്ന് എനിക്കറിയാം. പിന്നെ ഞാനൊരു കൗതുകത്തിന് പറഞ്ഞതാണ്. ഇഡ്ഡലിയൊക്കെ സ്റ്റീം ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാനിത് ചട്നി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ എല്ലാവരും സാധാരണ ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ എടുക്കുകയാണ്. ടെക്നിക്കൽ ഐറ്റംസൊക്കെ റെഡിയായ ടൈമിൽ തന്നെ ഞാൻ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി എല്ലാം റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ തൊട്ടണിക്കാനുള്ളൊരു ആവേശത്തിൽ തൊട്ടതും പൊള്ളിയിട്ടുണ്ടായിരുന്നു നൈസായിട്ട്. അപ്പോൾ ഞാൻ കൈയൊക്കെ എടുത്തു, പിന്നെ അതൊന്ന് ആവിയൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ അതെല്ലാം ജസ്റ്റ് ഒന്ന് ഇളക്കി മാറ്റിയെടുത്തത്. ഇഡ്ഡലിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ടൈമിൽ ഞാൻ ഇച്ചുവിനൊന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇച്ചു എണീറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൾക്കും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചെന്ന് നോക്കിയ ടൈമിൽ അവൾക്ക് നല്ല ഉറക്കത്തിലാണ് ആൾ. അപ്പോൾ അവൾ എണീറ്റിട്ടില്ല. പിക്കയും ഞാനും അസാൻ എൻ്റെ ഒപ്പം എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം കാണാം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇച്ചു എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അവൾക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ അവളെ കൊണ്ടുപോയി കുളിപ്പിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ അവൾക്ക് ഇതാ ക്രീമൊക്കെ തേച്ച് കൊടുത്ത് അവളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ കിച്ചണിൽ പോയിട്ട് ലഞ്ച് ഉണ്ടാക്കുക. അങ്ങനെ ഇതാ ഇച്ചുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അവൾ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ തന്നെ ഞാൻ അസൂനെയും കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെയും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് അസൂനും കൂടെ ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം പിന്നെ ഞാൻ നേരെ കിച്ചണിലോട്ട് പോകും. ഞാൻ അവരെ ഹോളിൽ ടി വി വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ പോവുക കിച്ചണിലോട്ട്. അപ്പോൾ ഒരു 2 മണിക്കൂറൊക്കെ അവർ നല്ല അടിപൊളിയായിട്ടിരുന്ന് കളിച്ചോളും. 2 മണിക്കൂറിന് ശേഷം പിന്നെ അടിയൊക്കെ തുടങ്ങും. അപ്പോൾ ആ 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ കുക്ക് ചെയ്തെടുക്കലാണ് എൻ്റെ ഇന്നത്തെ ടാസ്ക്. ഇന്നത്തെ നല്ല എന്നത്തെയും ടാസ്ക് അതാണ്. അപ്പോൾ ആ 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാനെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിനി നേരെ കിച്ചണിലോട്ട് പോവാം ഇവർക്ക് ടി വി വെച്ച് കൊടുത്തതിന് ശേഷം. അവരെ ടി വി ഒക്കെ വെച്ച് കൊടുത്ത് സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നേരെ കിച്ചണിൽ വന്നിട്ട് പിന്നെ ഇതാ ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ അതൊക്കെ ഒന്നൊരു ട്രെയിലോട്ട് മാറ്റി വെക്കാണ്. അപ്പോൾ അതൊക്കെ മാറ്റിയതിന് ശേഷം പിന്നെ ഞാൻ അവർക്ക് ഇച്ചുവിനും അസാനും എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ചിലപ്പം ലേസായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഓരോ ദിവസം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആവും. അപ്പോൾ ഇന്ന് ഞാൻ ഇതിന്ന് ഓറഞ്ചും പിന്നെ ഒരു മാംഗോ ജ്യൂസുമാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഉണ്ടായി കൊടുത്തതിന് ശേഷമാണ് ഞാൻ മെയിൻ പരിപാടിയിലോട്ട് കടക്കുന്നത്. ഇച്ചുവിനും അസാനൊക്കെ കൊടുക്കാനുള്ള ഓറഞ്ചും ജ്യൂസും ഒക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇത് അവർക്ക് കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റെ വർക്കിലോട്ട് കിടക്കും. ഇന്നത്തെ കിച്ചണിലെ ഫസ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ഫെനൽ സീഡ്സ് നമ്മുടെ വലിയ ജീരകം ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ഫസ്റ്റ് ഞാൻ. ഒരുപാട് അങ്ങ് കളർ ചേഞ്ച് ആക്കി എടുക്കുന്നില്ല ഞാൻ. ജസ്റ്റ് ഒന്നൊരു ഗോൾഡൻ കളറാവുന്ന ആ ടൈമിൽ തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുള്ളൂ. ഞാൻ ഭയങ്കരമായിട്ട് പൗഡറാക്കി എടുക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് തണുത്തതിന് ശേഷം ഒന്ന് ഇതാക്കി എടുക്കാം. പിന്നെ ഞാനിവിടെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഇന്ന് ക്യാരറ്റാണ്. അപ്പം തോരൻ എന്നൊക്കെ പറയും നമ്മളെ നാട്ടിൽ ഉപ്പേരി എന്ന് പറയും. അപ്പം അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഞാൻ ആ സെയിം പാൻ തന്നെ ഞാനൊരു 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ വെച്ചിട്ട് ഒരു 1/2 ടേബിൾ സ്പൂൺ കടുകിട്ടിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. കടുകൊന്ന് നന്നായി പൊട്ടി വന്ന ടൈമിൽ ഞാനിത് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു സവാളയും ഒരു ചില്ലിയും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചില്ലീൻ്റെ അളവ് ആണെന്നുണ്ടെങ്കിൽ കൂട്ടക്കുറക്കൊക്കെ ചെയ്യാം. നമ്മളിവിടെ അധികം സ്പൈസി യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ 1 എണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മറക്കണ്ട.
അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ്സ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ തോരൻ റെഡിയാവും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്തൊക്കെ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഫീഡ്ബാക്ക് പറയണം ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ. സീഡ്സ് ഇവിടെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമുക്ക് മിക്സിയിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാൻ ഇട്ടമാതിരി ഭയങ്കര സ്പീഡിൽ ആരും ഇടണ്ട, അപ്പോൾ പതുക്കെ ഇട്ടാൽ മതി. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. നന്നായിട്ട് ബ്ലെൻഡാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഫൈൻ പൗഡറൊക്കെ എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് എന്തെങ്കിലും ഒരു കണ്ടെയ്നറിലോട്ട് മാറ്റാം. പൗഡറൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ തോരനും കൂടെ ടൈം കൊണ്ട് തന്നെ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഫിഷ് കറിയാണ്. അപ്പം ഇനി നമുക്ക് നേരെ ഫിഷ് കറിയും കൂടെ കുക്ക് ചെയ്തെടുക്കാം. ഫിഷ് കറിക്ക് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു ടൊമാറ്റോ, ഒരു ഒനിയൻ, 2-3 chilli, പിന്നെ 1-3 garlic, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഞാൻ പുളി ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പം അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഒരു 5 മിനിറ്റ്സ് ഒന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ നേരത്തെ നമ്മൾ ഫെനൽ സീഡ്സ് പൊടിച്ചെടുത്ത സെയിം മിക്സിയിൽ തന്നെ ഞാനിത് 1/4 tbsp മഞ്ഞപ്പൊടിയും, പിന്നെ 1/4 tbsp ഫെനൽ സീഡ്സിൻ്റെ പൗഡറും, 1 വലിയ tbsp മുളക് പൊടിയും, 2 tbsp മല്ലിപ്പൊടിയും, പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം ഞാനൊരു 3 tbsp കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ടൊരു 1/2 tbsp ഉലുവയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന സവോളയും കറിവേപ്പിലയും ചില്ലിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ടൈമിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് ടൊമാറ്റോ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ടൊമാറ്റോ നന്നായി കുക്കായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മസാല മിക്സ് ചെയ്തത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ സെയിം മിക്സിയിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലേൻ്റെ എല്ലാം ഒരു റോ സ്മെല്ല് പോകുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നെ നമുക്ക് ആവശ്യത്തിന് പുളിവെള്ളവും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് കുടംപുളിയാണ് ഇഷ്ടമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് തിളക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ഫിഷ് കറിയും ഫിഷ് ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഫിഷ് ഫ്രൈ ആക്കുന്നതും കറി താളിക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലഞ്ചിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ. ഇനി ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് എടുക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി നമുക്ക് ഈവനിങ് കാണാം. ഈവനിങ് ആയ ടൈമിൽ ഇത് അസാനക്ക് കുറച്ച് ഷേപ്സ് ഒക്കെ പഠിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അവനൊന്ന് ഹെൽപ്പ് ചെയ്യാണ് ഇപ്പം നിങ്ങളീ കാണുന്നത്. ഞാൻ അവന് കുറച്ച് ഷേപ്പ്സ്, സ്റ്റാറ്, ഹാർട്ട്, സ്ക്വയർ അങ്ങനെയുള്ള ഷേപ്പ്സ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവനതിന് ഐയും ഒക്കെ നോസും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വെച്ച് ഫില്ല് ചെയ്തെടുക്കും. അപ്പം എന്നിട്ട് ആ ഷേപ്പ്സ് ഏതൊക്കെയാണെന്നൊക്കെ പറയും. അപ്പം അതൊക്കെയാണ് പരിപാടി. അപ്പോൾ ഇത് അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. അതാൻ്റെ പഠിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചണിൽ വന്നിട്ട് ഞങ്ങൾക്കുള്ള ടീയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇന്ന് ബ്ലാക്ക് ടീയും നുറുക്കുകയാണ് ഉണ്ടായിരുന്നത്. ഞാൻ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഡേയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ. ഈവനിങ് വരെയുള്ളത് വീഡിയോസേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും എങ്ങനെയൊന്നും ആയിരിക്കില്ല, ചിലപ്പം ചില ചേഞ്ചസ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ എൻ്റെ ഡേ ഇൻ മൈ ലൈഫൊക്കെ കാണാൻ ഇഷ്ടമുള്ള ആളുകളുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ ബൈ.